ഹലോ ഫ്രണ്ട്സ്, ശാന്താസ് കിച്ചൻ പെരുമ്പാവൂർ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു അത്ഭുത മരുന്നിനെ പരിചയപ്പെടാം. നിങ്ങൾ ചുമ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ എങ്കിൽ അതിന് ഉടൻ ഒരു പരിഹാരവുമായാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഈ മരുന്ന് നമ്മുടെ ചുമയെ എങ്ങനെ മാറ്റി നിർത്തും എന്ന് നമുക്ക് നോക്കാം. ചുമ എന്ന് പറയുന്നത് എല്ലാ അസ്വസ്ഥതയും ഉണ്ടാക്കുന്ന ഒന്നാണ്. ഒരിടത്ത് ഇരിക്കാനോ കിടക്കാനോ സംസാരിക്കാനോ എന്തിനേറെ പറയുന്നു ഭക്ഷണം കഴിക്കാൻ പോലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നാണ്. ഇതിനെ മാറ്റി നിർത്താൻ ഇതാ ഒരു അത്ഭുത മരുന്നിനെ ഞാൻ പരിചയപ്പെടുത്താം. അത് എങ്ങനെ തയ്യാർ ചെയ്യാമെന്നും ഞാൻ കാണിക്കാം. അത് ഏതെല്ലാം എന്ന് പരിചയപ്പെടുത്താം. ആദ്യം തന്നെ ഈ മരുന്ന് പ്രവാസികൾക്കും കുട്ടികൾക്കും നമ്മുടെ വീട് വിട്ട് മാറി നിൽക്കുന്നവർക്കും വീട്ടിലുള്ളവർക്കും ഇത് നമ്മൾ സ്റ്റോർ ചെയ്ത് എങ്ങനെ സൂക്ഷിച്ച് കൊടുത്തു വിടാമെന്നും വീട്ടിൽ സൂക്ഷിക്കാമെന്നും ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ആ മരുന്നിന് വേണ്ട സാധനങ്ങൾ എന്തെല്ലാമെന്ന് ഞാൻ പരിചയപ്പെടുത്താം. ആദ്യം നമുക്ക് വേണ്ടത് ഒരു കൈപ്പിടി ആടലോടകത്തിൻ്റെ ഇലയാണ്. പിന്നെ 3 കതിർപ്പ് മൂക്കാത്ത കതിരും ഇലയും തണ്ടോടുകൂടിയ തുളസി ഇലയും കൃഷ്ണ തുളസി ഇല. പിന്നെ വേണ്ടത് കുരുമുളക്. പിന്നെ ഒരു ഇൻഗ്രീഡിയൻ്റ് വേണം, ഇത് തിപ്പിലിയാണ്. അത് നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആടലോടകത്തിൻ്റെ ഇലയും തുളസി ഇലയും തിപ്പിലിയും കുരുമുളകും എല്ലാം നമ്മളൊന്ന് കഴുകണം. കഴുകി അതിൻ്റെ അഴുക്കും പൊടിയും കളഞ്ഞിട്ട് വെയിലത്ത് വെച്ച് ഇല ഒന്ന് പയ്യെ വാടുകയുള്ളൂ, ശരിക്കും ഉണങ്ങില്ല. ഇലയെല്ലാം കഴുകി വെയിലത്ത് വെച്ച് ഒരു 5 മിനിറ്റ് ആ ഇല വൃത്തിയാക്കി കഴുകിയെടുത്ത ഇല പയ്യെ വാടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ തിപ്പിലിയും കഴുകി വാരി വെയിലത്ത് വെച്ച് ഉണക്കിയതാണ്. ഉണങ്ങുവാണ്. അത് ഇട്ട് വയ്ക്കാനുള്ള കുപ്പി, മിക്സി എല്ലാം ഞാൻ വെയിൽ കൊള്ളിച്ചിട്ടുണ്ട്. എല്ലാം ഉണങ്ങിയതായിരിക്കണം. ഇലയെല്ലാം ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തുളസി ഇലയും ആടലോടകത്തിൻ്റെ ഇലയും ചെറുതായി അരിഞ്ഞ് വെള്ളം വലിഞ്ഞ ഇല ചെറുതായി അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ചൂടായ പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. ഇത് നല്ലപോലെ ഒന്ന് ഉണക്കിയെടുക്കണം, അതായത് വരട്ടിയെടുക്കണം. ശരിക്കും ഇല വാടി ഒരു ഉണങ്ങിയ പരുവമാകുമ്പോൾ നമുക്കിത് ചട്ടിയിൽ നിന്ന് മാറ്റാം. തീ കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ഇല കരിഞ്ഞു പോവും, അങ്ങനെ പാടില്ല. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് പാത്രം നല്ലതായി ചൂടായ പാത്രത്തിലേക്ക് തീ കുറച്ച് വെക്കാനായിട്ട് ഇല വാട്ടിയെടുക്കുകയാണ്. വാടിയെന്ന് പറഞ്ഞാൽ നമ്മൾ തൊടുമ്പോൾ അതിൻ്റെ പരുവം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊടുമ്പോൾ പൊടിഞ്ഞു പോകുന്ന പരുവത്തിന് നമുക്ക് വാങ്ങാം. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ഇല പൊടിച്ചാൽ ഗ്യാസപ്പനേക്കാളും തിരിഞ്ഞിലൊന്നായിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിഞ്ഞ് നമ്മുടെ കൈകൊണ്ട് തിരുമ്മുമ്പോൾ അത് പൊടിഞ്ഞു വരും. നമ്മുടെ ആടലോടകവും തുളസിയിലയും പൊടിച്ച് റെഡി ആയിട്ടുണ്ട്. 1 ടീസ്പൂൺ നമ്മുടെ തിപ്പിലിയും 1/2 ടീസ്പൂൺ നമ്മുടെ കുരുമുളകും ചേർത്ത് അത് വെയിൽ കൊള്ളിച്ച് ഉണക്കിയെടുത്തതാണ്. ഞാൻ പൊടിച്ചു കഴിഞ്ഞു. ഈ ആടലോടകത്തിൻ്റെ നിങ്ങൾക്ക് കാണാമല്ലോ, അതിൻ്റെ ആ വേര് എന്താ പറയുക, ഇലയുടെ തണ്ടിലുള്ള ഉണങ്ങാത്ത ഭാഗങ്ങളുണ്ട്, അതുപോലെ തിപ്പിലിയുടെ ഉണ്ട്. പക്ഷേ നമുക്ക് ആവശ്യത്തിനുള്ള മരുന്ന് റെഡി ആയിട്ടുണ്ട്. ഇത് ആടലോടകത്തിൻ്റെ ഇല ഞാൻ മിക്സിയിൽ പൊടിച്ചെടുത്തതും ഈ നമ്മുടെ തിപ്പിലിയും കുരുമുളകും കൂടെ പൊടിച്ചതും ഞാൻ ഒന്നിച്ച് യോജിപ്പിച്ചതിന് ശേഷം ഞാനൊരു കുപ്പിയിലാക്കി വയ്ക്കും. അങ്ങനെ ആടലോടകം പൊടിച്ചതും തിപ്പിലിയും കുരുമുളകും തുളസിയിലയും എല്ലാം കൂടെ ഞാൻ കാണിച്ച ഇത് പൊടിച്ച് മിക്സ് ചെയ്യുന്നതാണ് ഈ കാണുന്നത്. ഇതിങ്ങനെ യോജിപ്പിച്ച് ഞാൻ വെയിലത്ത് വെച്ച് ഉണക്കിയ കുപ്പിയിലേക്ക് മാറ്റും. ഇനി നമുക്ക് ഒരു പ്രധാന ഇൻഗ്രീഡിയൻ്റ് കൂടെ കാണിക്കാനുണ്ട്. കണ്ടല്ലോ, ഇതാ ഞാൻ കുപ്പിയിലേക്ക് പകരുവാണ്.
നല്ലവണ്ണം ഉണങ്ങിയ കുപ്പിയിൽ പൊടിയൊന്നും ഉണ്ടാവരുത്. നമ്മളിത് എത്ര കാലം വേണമെങ്കിലും ഇങ്ങനെ നമുക്ക് ഈ മരുന്ന് ഉണ്ടാക്കി സൂക്ഷിക്കാം. ഇത് പ്രവാസികൾക്കും നാട്ടിലുള്ളവർക്കും എല്ലാം ഞാൻ പറഞ്ഞല്ലോ ഉപകാരപ്രദമായൊരു മരുന്ന് തന്നെയാണ്. ഇനി ചുമയുള്ള ആർക്കും ഇതാ കണ്ടല്ലോ, ഇത് 1 സ്പൂൺ എടുത്ത് നമ്മളെല്ലാം കൂടെ പൊടിച്ച് വച്ചേക്കുന്നതാണ്. ഞാൻ ആ കുപ്പിയിൽ നിന്ന് എടുത്തതാണ്. ഇടുവാണ്. ഇനി പ്രധാന ഇൻഗ്രീഡിയൻ്റായ നമ്മുടെ തേനും തേൻ അളവ് ഞാൻ പറയുന്നില്ല, അത് ആവശ്യാനുസരണം. കുട്ടികൾക്ക് അതിൻ്റെ രീതിയിൽ, മുതിർന്നവർക്ക് ആ രീതിയിൽ. ഇത് ആർക്കും കഴിക്കാവുന്ന ഒരു മരുന്നാണ്. കഴിച്ചു നോക്കൂ, ആശ്വാസം കിട്ടും, ഉടനടി ആശ്വാസം കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇതാ പലവട്ടം, ഒരു പ്രാവശ്യം എന്ന് ഞാൻ പറയുന്നില്ല, ഇത് പലവട്ടം കഴിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ ചുമയ്ക്ക് ശമനം വന്നിരിക്കും, തീർച്ചയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ഇത് അനേകർക്ക് പ്രയോജനപ്പെടാൻ വേണ്ടി ഷെയർ ചെയ്യണമെന്ന് ഞാൻ വീണ്ടും പറയുകയാണ്. അപ്പം നമുക്ക് അടിപൊളിയൊരു വീഡിയോയുമായി ഇനി വീണ്ടും കാണാം. ഓക്കെ, ബായ്.